ശബരിമല തീർത്ഥാടകരുടെ മലബാറിലെ ഏറ്റവും പ്രധാനമായ ഇടത്താവളമാണ് കുറ്റിപ്പുറം മിനി പമ്പ. ജില്ലയിലൂടെ കടന്നുപോകുന്ന മംഗളൂരു ഇടപ്പള്ളി ആറുവരിപ്പാതയുടെ ഭാഗമായി മിനി പമ്പ എന്ന ഇടത്താവളം ഇല്ലാതാകുമോ എന്നാണ് ഭക്തരുടെ ആശങ്ക. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളമായി മണ്ഡല മകരമാസക്കാലത്ത് മിനി പമ്പയിൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ എത്തുന്നതും വിശ്രമിക്കുന്നതും പ്രദേശത്ത് വാഹന പാർക്കിംഗ് സൗകര്യം ഉള്ളതിനാലാണ്. നിലവിലെ കുറ്റിപ്പുറം പാലത്തോട് ചേർന്ന് ശിവപാർവതി ക്ഷേത്രത്തിന് സമീപമാണ് ജില്ലാ ടൂറിസം വകുപ്പിന് കീഴിലുള്ള മിനി പമ്പയുടെ പ്രവേശന കവാടം. ഇതിനു മുൻവശത്തെ പാർക്കിംഗ് സ്ഥലത്താണ് തീർത്ഥാടകർക്കുള്ള വിശ്രമ പന്തലും വിരിവയ്ക്കാനുള്ള സൗകര്യവും ആരോഗ്യവകുപ്പ് പോലീസ് അടക്കമുള്ള വിഭാഗങ്ങളുടെ പവലീനുകളും നിർമ്മിക്കുന്നത്. എന്നാൽ ഈ സ്ഥലത്തു കൂടിയാണ് പുതിയ ആറുവരിപ്പാത കടന്നു പോകുന്നത്. മിനി പമ്പയിലെ പ്രവേശന കവാടത്തിന് മുന്നിൽ പുതിയ പാലം വരുന്നതോടെ വാഹനങ്ങൾക്ക് നിർത്താനോ തീർത്ഥാടകർക്ക് ഒരുക്കിയിരുന്ന സംവിധാനങ്ങൾ തുടരാനോ കഴിയില്ല. നിലവിലെ പാലം വഴിയുള്ള സർവീസ് റോഡ് മാത്രമാണ് പ്രവേശന കവാടത്തിന് മുന്നിലുണ്ടാകുക. ഈ വർഷത്തെ മണ്ഡലകാലം ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇതിനുള്ളിൽ ബദൽ സംവിധാനം കണ്ടില്ലെങ്കിൽ മിനി പമ്പയിൽ തീർത്ഥാടകർ എത്തില്ല. മലബാറിലെ തീർത്ഥാടകർക്ക് പുറമെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും മിനി പമ്പയിൽ എത്താറുണ്ട്. വർഷം തോറും സർക്കാർ തലത്തിൽ വിപുലമായ സംവിധാനങ്ങളും ഇവിടെ ഏർപ്പെടുത്തി വരാറുണ്ട്. അടുത്ത 3 മാസത്തിനുള്ളിൽ ബദൽ സംവിധാനങ്ങൾ ഒരുക്കണമെന്നിരിക്കെ ജില്ലാ ടൂറിസം വകുപ്പിനും തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഉത്തരം നൽകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മിനി പമ്പ എന്ന തീർത്ഥാടന കേന്ദ്രം നിലനിൽക്കണമെങ്കിൽ നിലവിലെ പ്രവേശന കവാടവും പാർക്കിംഗ് സ്ഥലവും എടപ്പാൾ റോഡിലേക്ക് മാറണമെന്നാണ് അധികൃതർ പറയുന്നത്. KTDC ഭക്ഷണശാലയ്ക്ക് മുൻവശത്തായി പുറമ്പോക്കിലൂടെ മിനി പമ്പ കവാടത്തിലേക്ക് പ്രവേശനമൊരുക്കിയാൽ പഴയ ദേശീയ പാതയോരത്ത് പാർക്കിംഗ് സൗകര്യം ഒരുക്കാൻ കഴിയും. കഴിഞ്ഞ 4 വർഷം തീർത്ഥാടന കാലത്ത് മിനി പമ്പയിൽ സൗകര്യങ്ങൾ ഒരുക്കിയതിന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനെ സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ളത് 40 ലക്ഷം രൂപയാണ്. ഓരോ വർഷവും മിനി പമ്പ ഇടത്താവളത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി 10 ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചു വരുന്നത്. എന്നാൽ കഴിഞ്ഞ 4 വർഷമായി ഇത് ലഭിച്ചിട്ടില്ല എന്നാണ് DTPC അധികൃതർ പറയുന്നത്. തനത് ഫണ്ട് ഉപയോഗിച്ചാണ് 4 വർഷവും ഇടത്താവളത്തിൽ ക്രമീകരണങ്ങൾ നടത്തി വന്നത്. പുതിയ ആറുവരിപ്പാത വരുന്നതോടെ ശബരിമല ഇടത്താവളം നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് തീർത്ഥാടകർ.